വെൽക്കം ഗായ്സ്, വെൽക്കം ടു ബ്ലാക്ക് പൗഡർ വൈറ്റ്. ബ്ലാക്ക് പൗഡർ വൈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കുറേ ദിവസമായിട്ട് ജി ടി എ സാൻ ആൻഡ്രിയാസിൻ്റെ ലൈവൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, എങ്ങനെയാണ് ജി ടി എ സാൻ ആൻഡ്രിയാസ് മൊബൈലിൽ എങ്ങനെയാണ് ഫോണിൽ ഡൗൺലോഡ് ചെയ്യാമെന്ന്. അപ്പം നമ്മൾ അതിനുവേണ്ടിയുള്ള വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേര് ഡൗൺലോഡ് ചെയ്തെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത ചോദ്യം വന്നത്, എങ്ങനെയാണ് ഇതിനകത്ത് ചീറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എൻ്റെ കുറേ അധികം ഗൺസ് ഉണ്ട്, അതുപോലെ തന്നെ കുറേ അധികം എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ പൈസ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മണിയൊക്കെ ഇൻഫൈനൈറ്റ് ആണ്, കുറേ പൈസയുണ്ട്, കെട്ടുകണക്കിന് ഇങ്ങനെ അടുക്കി കിടക്കാണ് പൈസയൊക്കെ. പിന്നെ അറിയാമല്ലോ കുറേ ഗൺസ് ഉണ്ട്, അത് വെച്ചൊക്കെ നമ്മൾ കുറേ ഗ്യാങ് വാറൊക്കെ ചെയ്ത് നിങ്ങൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ലൈവ് കാണുന്നവരാണെങ്കിൽ. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഇൻഫിനിറ്റ് ലൈഫ്, ഇൻഫിനിറ്റ് ഹെൽത്ത്, ഇൻഫിനിറ്റ് സ്റ്റാമിന, അങ്ങനെ എല്ലാം ഉണ്ട്. നെവർ വാണ്ടഡ്, അങ്ങനെ ഏത് ചീറ്റ് വേണമെങ്കിലും നമുക്കിതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും. അതും വളരെ എളുപ്പമാണ്, നമുക്ക് പി സിയിൽ ചീറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് ജി ടി എസ് ആൻ അഡ്രസ് മൊബൈലിൽ ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് നമുക്ക് വേണ്ടിയ ചീറ്റ്സ് നമ്മൾ സെലക്ട് ചെയ്ത് മാത്രം കൊടുത്താലായിട്ട് മതി. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ എൻ്റെ ഞാൻ നെവർ വാണ്ടഡ് എന്നുള്ള ആ ഒരു ചീറ്റ് എനേബിൾ ചെയ്തിട്ടില്ല, അതിപ്പം കണ്ടില്ലേ. അപ്പം വാണ്ടഡ് ആവുന്നുണ്ട്, എന്നെ പോലീസുകാരെ ഒന്ന് വെടിവെക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇൻഫിനിറ്റ് ലൈഫ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഡാമേജ് ഒന്നും വരുന്നില്ല. പക്ഷേ എന്താ പറയുക, പോലീസേഴ്സ് ആവുന്നുണ്ട്. അപ്പം ഇത് ഞാൻ മാറ്റി കാണിച്ചു തരാം. ഞാൻ ചീറ്റ് ഉപയോഗിച്ച് നെവർ വാണ്ടഡ് അതുപോലെ തന്നെ ഇൻഫിനിറ്റ് ലൈഫ് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടി എന്നത് വെച്ചാൽ, നിങ്ങൾ ഹോം സ്ക്രീനിൽ വരിക, ആദ്യം തന്നെ നിങ്ങൾ ജി ടി എ നമ്മുടെ ഗെയിം ക്ലോസ് ചെയ്ത് വിടണം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വരിക, നേരെ ഫോൺ നമ്മുടെ ഗെയിം ക്ലോസ് ചെയ്തിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ വരിക. എന്നിട്ട് അവിടെ ജെ ചീറ്റർ എന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ജി ടി എ സാൻ ആൻഡ്രിയാസ് ചീറ്റർ എന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഈ സാധനം കാണാനായിട്ട് പറ്റും. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ്, ഞാനിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഗെയിമിൽ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എത്ര, നമ്മൾ പലതായിട്ട് ഗെയിം സേവ് ചെയ്യാറുണ്ടല്ലോ, ഇൻ ഗെയിമായിട്ട് നമ്മൾ ഗെയിം സേവ് ചെയ്തിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ എത്രാമതാണ് സേവ് ചെയ്തേക്കുന്നതെന്ന് നോക്കുക. അതായത് നമ്മൾ പല സെക്ഷനായിട്ട് ചിലപ്പോൾ സേവ് ചെയ്യാറുണ്ട്. ചിലവർ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പേരിൽ തന്നെ സേവ് ചെയ്യുന്നവർ കാണും, ചിലപ്പം അത് കഴിഞ്ഞിട്ട് പുതിയതായിട്ട് ഒന്നുകൂടെ വേറൊരു ഫയലായിട്ട് സേവ് ചെയ്യുന്നവർ കാണും. അപ്പം എത്ര ആയിട്ട് നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടോ അത്ര എണ്ണത്തിൻ്റെ ആ ഒരു എണ്ണം നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് കിട്ടും. ഇപ്പം ഞാൻ മൂന്നാല് സേവ് നടത്തിയിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സേവ് ഫോറിലാണ്. അപ്പോൾ ഞാൻ അതിൽ തന്നെയാണ് ചീറ്റ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്, കാരണം അതിലാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മിഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ തന്നെ എനിക്ക് ചീറ്റും വേണ്ടിയുണ്ട്. ഞാനിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇപ്പം ഉള്ള ചീറ്റെല്ലാം ഞാൻ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ്, എല്ലാം അങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കരുത് കേട്ടോ, ഞാൻ പറയാം, കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇൻഫിനിറ്റ് ഹെൽത്ത്, ഇൻഫിനിറ്റ് അമ്മ, ആ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ളതാണ്. പിന്നെ ഇതിനകത്ത് പ്രൊട്ടസ്റ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും നിങ്ങൾ എനേബിൾ ചെയ്യാതിരിക്കുക. പിന്നെ സ്റ്റാമിന, മസിലൊന്നും ഒരുപാട് കൂട്ടായിരിക്കുന്നതാണ് നല്ല, അത്യാവശ്യം ഒരു എന്താ പറയുക, ചെറിയൊരു ജിമ്മിനാക്കിയാൽ മതി, ഓവർ ജിമ്മാക്കല്ല, പിന്നെ ഓടാൻ പാടുവരും. അതുപോലെ തന്നെ ബോഡി ഫാറ്റ് ഒന്നും വേണ്ട. പിന്നെ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് എന്തൊക്കെ ചീറ്റ് വേണോ അതൊക്കെ നിങ്ങൾ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടി എന്താന്ന് വെച്ചാൽ, വെപ്പൺ ആൻഡ് അമ്മു, അത് നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള മൂന്ന് ചീറ്റുണ്ട്, ഇതിനകത്ത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ പ്രിഫറബിളായിട്ടുള്ള ഏത് ചീറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യുക, എന്നിട്ട് ടിക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വെഹിക്കിളും നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പാൻസറാണ്, അപ്പം അത് ഞാൻ ടിക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ ഗെയിമിനേക്ക് പോവുക. ഓക്കെ, ഇപ്പം നമ്മുടെ ഗെയിം സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു, നേരെ ഗെയിമിലേക്ക് കയറുക. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണിത് എന്താ പറയുക ഓപ്പൺ ആക്കേണ്ടി. നമ്മൾ ചീറ്റ് സേവ് ചെയ്തിട്ടുള്ള അതേ ആ ഒരു ചീറ്റ് സേവ് ചെയ്തിട്ടുള്ള അതേ ആ ഒരു ഗെയിം തന്നെ എങ്ങനെ ലോഡ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടി എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് ഗെയിം കൊടുക്കുക. ഓക്കെ, സ്റ്റാർട്ട് ഗെയിമിൽ വന്നിട്ട് ലോഡ് ഗെയിം കാണും. ലോഡ് ഗെയിമിൽ നിങ്ങളിപ്പം, ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് നാലാമത്തെ ആയിരുന്നു. അപ്പം നാലാമത്തേത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ കേസിലാണ് പറഞ്ഞത്, ഞാൻ നാലാമത്തേലാണ് സേവ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ സേവ് ഫോർ എന്നുള്ളത് ഇവിടെ ഗെയിമിൽ വന്നിട്ട് സെലക്ട് ചെയ്തു. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എൻ്റെ എല്ലാ സാധനങ്ങളും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ടാങ്ക് ഒന്ന് എടുത്ത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടി വന്നു, ഇപ്പം ഞാൻ സി ജെ സോമിലാണ് എന്താ പറയുക വെഹിക്കിൾ കൊടുത്തിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് വന്നിട്ട് ഇവിടെ വന്നൊന്ന് നമ്മുടെ ആ ഷെഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഗാരേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വെളിയിൽ നമ്മുടെ പെട സാധനം വന്ന് കിടപ്പുണ്ട്. കഴിച്ചു ഇതൊക്കെ നമ്മൾ ലൈവ് സ്ട്രീമിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഇതൊക്കെ ലൈവ് സ്ട്രീമിൽ യൂസ് ചെയ്യുന്നത്. അപ്പം കുറേ പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഈ ചീറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം ഇതാ ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാനാണ്. ആ സേവിൻ്റെ കാര്യം മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. സേവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എവിടെയാണോ സേവ് ചെയ്തിരിക്കുന്നത് അവിടെ തന്നെ നിങ്ങൾ ചീറ്റ് സേവ് ചെയ്യുക. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, കാരണം ജി ടി എ സാൻ ആൻഡ്രിയാസ് കളിക്കുന്നവർക്ക് അത് അറിയാമായിരിക്കുമല്ലോ. അപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്, നമുക്ക് ഏതൊരു ഗൺ വേണമെങ്കിലും ഏതൊരു വെപ്പൺ സെറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം അതിനകത്ത്. അതുപോലെ തന്നെ ഞാനിപ്പം വാണ്ടഡൊക്കെ കാണിച്ചു തരാം, വാണ്ടഡ് ആവുന്നുണ്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ മണ്ടയിൽ നോക്കിയാൽ കാണാം, എൻ്റെ ഇപ്പം ഇൻഫിനൈറ്റ് എന്താ പറയുക മണിയാണ് കിടക്കുന്നത്, 9999 അങ്ങനെ അങ്ങ് കിടക്കുകയാണ് ഗൈസ്. പിന്നെ എന്താ പറയുക നമ്മുടെ ഹെൽത്തിൻ്റെ അവിടെ ഹെൽത്ത് കൂടിയിട്ട് അങ്ങ് മിന്നിക്കൊണ്ടിരിക്കുകയാണ്, അത് ഹെൽത്ത് ഇല്ലാത്തതുകൊണ്ട് മിന്നുന്നല്ല കേട്ടോ. ഹെൽത്തൊക്കെ നമ്മുടെ മാക്സ് ആണ്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
മുമ്പേ ഞാനൊരാളെ വെടി വെച്ച് വന്നപ്പോൾ നമുക്ക് അവിടെ വാണ്ടഡ് ലിസ്റ്റ് വന്നായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സ്റ്റാർ ഒന്നും വരുന്ന പോലും ഇല്ല. വണ്ടിയൊക്കെ വെട്ടി വെച്ച് നമ്മൾ അറയാണ് നമ്മുടെ മെഷീൻ ഗൺ വെച്ച്, എന്നിട്ട് പോലും നമുക്ക് ഒരു എന്താ പറയുക ഒരു വാണ്ടഡ് പോലും വരുന്നില്ല. കാരണം ഞാനത് നെവർ വാണ്ടഡ് ആക്കിയിട്ടേക്കുകയാണ്, അതുകൊണ്ടാണ് അത് വരാത്തത്. പക്ഷേ മുമ്പേ ഞാനത് എനേബിൾ ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് മുമ്പേ വാണ്ടഡ് ലിസ്റ്റ് അവിടെ സ്റ്റാർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നോക്കിയാൽ കാണാം ഇത്ര വണ്ടി വെടി വെച്ച് പൊട്ടിച്ചിട്ട് നമുക്കൊന്നും പറ്റാനില്ല, നമുക്ക് ഡാമേജ് വെക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മൾ വാണ്ടഡ് പോകുന്നില്ല. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ ഗുഡ് ബൈ, സീ യു, ബൈ ബൈ.